അസാധാരണമായ നേതൃശേഷി പ്രകടിപ്പിച്ച ആളായിരുന്നു പി പി മുകുന്ദനെന്ന് മുഖ്യമന്ത്രി. രണ്ട് ചേരിയിൽ നിന്ന് പ്രവർത്തിച്ചപ്പോഴും ബന്ധത്തിന് കോട്ടം തട്ടിയിട്ടില്ലെന്നും പരസ്പര ബഹുമാനത്തോടെ പെരുമാറാൻ കഴിഞ്ഞുവെന്നും പിണറായി വിജയൻ അനുസ്മരിച്ചു. ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. വിശ്വസിച്ച ആശയത്തിനായി ആത്മസമർപ്പണം നടത്തിയ വ്യക്തിയാണ് പി പി മുകുന്ദനെന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. സാമൂഹിക ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് അദ്ദേഹത്തിന്റെ ആശയധാര തടസ്സമായില്ല. ആർക്കും മാതൃകയാക്കാം വിധം ആത്മസമർപ്പണം നടത്തിയ കർമ്മയോഗിയാണ് പി പി മുകുന്ദനെന്നും അദ്ദേഹം പറഞ്ഞു. He was a man of very firm convictions, but at the same time, his firm convictions did not prevent him from having social relationship, very cordial feelings for those who held adversarial political views. എങ്ങനെ സംഘടനയിൽ പ്രവർത്തിക്കണം എന്നതിന്റെ ഉത്തമ മാതൃകയായിരുന്നു പി പി മുകുന്ദൻ എന്ന മുഖ്യമന്ത്രിയും അനുസ്മരിച്ചു. എങ്ങനെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കണം എന്നതിന്റെ ഉത്തമമായ മാതൃകയായിരുന്നു. ഏത് സംഘടനാ പ്രവർത്തകനും അനുകരിക്കാവുന്ന ഒരു സ്വഭാവ വിശേഷം തന്നെയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഓരോ വീട്ടിലും വ്യക്തിബന്ധമുള്ള നേതാവായിരുന്നു അദ്ദേഹമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഓർമ്മിച്ചു. ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കും, കേരളത്തിൽ ഇന്ന് ഇത്രയധികം വീടുകളുമായി ഇത്രയധികം പ്രവർത്തകരുടെയും അല്ലാത്തവരുടെയും വീടുകളുമായും കുടുംബാംഗങ്ങളുമായും നേരിട്ട് ബന്ധമുള്ള മറ്റേതൊരു പൊതുപ്രവർത്തകനുണ്ടോ എന്ന് സംശയമാണ്. ഏതായാലും ബി ജെ പിയിലും സംഘപരിവാറിലും അത്രയധികം ബന്ധങ്ങളുള്ള ഒരു നേതാവും ഇതിനുമുമ്പ് ഉണ്ടായിട്ടില്ല. മന്ത്രി ആന്റണി രാജു, ആർ എസ് എസ് മുതിർന്ന പ്രചാരകൻ എസ് സേതുമാധവൻ, യു ഡി എഫ് കൺവീനർ എം എം ഹസൻ, സി പി ഐ നേതാവ് സി ദിവാകരൻ, ബി ജെ പി മുതിർന്ന നേതാക്കളായ കുമ്മനം രാജശേഖരൻ, ഒ രാജഗോപാൽ, ഡോക്ടർ മഞ്ജു തമ്പി, ഡോക്ടർ ഹരീന്ദ്രൻ തുടങ്ങിയവരും തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് 18 തിരുവനന്തപുരം.